നമ്മൾ ഇന്ന് പിനേസിൻ്റെ മെക്കാനിസം ഓഫ് ഡൈജഷനാണ് നോക്കുന്നത്. നമ്മൾ ഡൈജസ്റ്റീവ് സിസ്റ്റം ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ മെക്കാനിസം ഓഫ് ഡൈജഷൻ. ഇതിൽ നമുക്കറിയാം പിനേയസ് എന്ന് പറയുന്ന നമ്മുടെ പ്രോൺ എന്ന് പറയുന്നത് ഒരു ഫിൽറ്റർ ഫീഡറാണ് അല്ലേ. വെള്ളത്തിൽ നിന്നൊക്കെ അവർ കാണുന്ന അക്വാട്ടിക് ഹാബിറ്റാറ്റിലായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് വാട്ടർ സീവ് ചെയ്തെടുത്ത് അതിലുള്ള പ്ലാന്റോൺസിനെ ആയിരിക്കും അവർ ഫീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിനേയസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റോണിക് ഫീഡറാണ് അല്ലെങ്കിൽ പ്ലാന്റോണിക് ഓർഗാനിസത്തിനെയാണ് അവർ മോസ്റ്റ്ലി അവർ ഫീഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം സ്റ്റൊമക്കിൻ്റെ അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ ആദ്യത്തെ പാർട്ട് എന്ന് പറയുന്നത് മൗത്ത് ആണല്ലേ. അപ്പോൾ ഡൈജഷൻ തുടങ്ങുന്നത് എവിടെ ആയിരിക്കും? ഡൈജഷൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് എന്ന് പറയുന്നതും മൗത്ത് ആയിരിക്കും. അപ്പോൾ ക്യാപ്ചർ ചെയ്യുന്ന ഫുഡിനെ മൗത്തിലോട്ട് കൊണ്ടുപോകും അല്ലേ. ഈ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ആരാ? നമ്മൾ അപ്പൻഡേജുകൾ പഠിച്ചപ്പോൾ പഠിച്ചായിരുന്നു കീലേറ്റ് ലെഗ്സ് ഉണ്ട്, മാക്സില്ലകളുണ്ട്. അവരാണ് ഫുഡിനെയൊക്കെ ക്യാപ്ചർ ചെയ്തെടുക്കാൻ സഹായിക്കുന്നത്, ഫീഡിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും എന്താ, ഫുഡിനെ പിടിച്ചെടുക്കാൻ സഹായിക്കുന്നത് കീലേറ്റ് ലെഗുകളാണ്. ആ പിടിച്ചെടുത്ത ഫുഡിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? മൗത്തിലോട്ട് വെച്ച് കൊടുക്കുന്നത് ആരാ? കീലേറ്റ് ലെഗ്സാണ്. മൗത്ത് എന്ന് പറയുന്നത് എന്താണെന്നറിയാം, ഒരു മെക്കാനിക്കൽ ഡൈജഷൻ നടക്കുന്ന സ്ഥലമാണ്. അതായത് വലിയ വലിയതായിട്ടുള്ള പീസസ് ഓഫ് വലിയ വലിയ പീസുകളായിരിക്കും ഫുഡ്. അതിനെ കടിച്ചു മുറിച്ച് ചെറിയ പീസസ് ആക്കും. അവർക്ക് കടിച്ചു മുറിക്കാനൊന്നും വേണ്ടി പല്ലുകളില്ല അല്ലേ. പല്ലുകളുടെ ഫംഗ്ഷൻ ചെയ്യുന്നത് മാൻഡിബിൾസാണ്. അപ്പം മൗത്തിലെത്തുന്ന ഫുഡിനെ അല്ലെങ്കിൽ ബക്കൽ ക്യാവിറ്റിയിൽ എത്തുന്ന ഫുഡിനെ ചെറിയ ചെറിയ പീസസ് ആക്കുന്നത് മറ്റൊരു മൗത്ത് അപ്പൻഡേജ് അല്ലേ, അതിനെ നമ്മൾ മാൻഡിബിൾ എന്ന് പറയും. അപ്പോൾ കീലേറ്റ് ലെഗുകൾ ഫുഡ് പിടിച്ചുകൊണ്ട് മൗത്തിൽ കൊണ്ടുവരുന്നു. മൗത്തിൻ്റെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്യാവിറ്റി ബക്കൽ ക്യാവിറ്റിയാണ് അല്ലേ. അപ്പോൾ ബക്കൽ ക്യാവിറ്റിയിലോട്ട് ഫുഡ് വരുന്നു. ബക്കൽ ക്യാവിറ്റിയിൽ വെച്ച് ഫുഡിനെ ചെറിയ ചെറിയ പീസ് ആക്കുന്നത് മാൻഡിബിൾസ്. ഓക്കെ, മൗത്ത് കഴിഞ്ഞ് ബക്കൽ ക്യാവിറ്റി കഴിഞ്ഞ് അടുത്ത ഭാഗം ഈസോഫാഗസാണ്. അപ്പം നേരെ എന്ത് ചെയ്യും? ഇങ്ങനെ കടിച്ചു മുറിച്ചിട്ടുള്ള മാസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഫുഡ് എങ്ങോട്ട് പുഷ് ചെയ്യും? ഈസോഫാഗസിലോട്ട് പോകും. ഈസോഫാഗസിൽ നിന്ന് അടുത്ത് എങ്ങോട്ടാണ് പോകേണ്ടത്? സ്റ്റൊമക്കിലോട്ടാണ്. സ്റ്റൊമക്കിന് നമുക്കറിയാം രണ്ട് ഭാഗമുണ്ടല്ലേ, കാർഡിയാക് സ്റ്റൊമക്കുണ്ട്, പൈലോറിക് സ്റ്റൊമക്കുണ്ട്. അപ്പോൾ ഇതിലെ കാർഡിയാക് സ്റ്റൊമക്കിലോട്ട് ആദ്യം ഈസോഫാഗസിൽ നിന്നും ഫുഡ് പോകുന്നത്. ഈസോഫാഗസ് എന്ന് പറയുന്ന ഒരു ട്യൂബാണ്, ഒരു കണ്ടക്റ്റിംഗ് ട്യൂബാണ്. ബക്കൽ ക്യാവിറ്റിയിൽ നിന്ന് സ്റ്റൊമക്കിലോട്ട് ഫുഡിനെ കണ്ടക്ട് ചെയ്യുന്ന ഒരു ട്യൂബാണ് ഈസോഫാഗസ് എന്ന് പറയുന്നത്. ഈസോഫാഗസ് ഈ ഫുഡിനെ കണ്ടക്ട് ചെയ്യുന്ന മൂവ്മെൻറ്റിനെ പെരിസ്റ്റോൾട്ടിക് മൂവ്മെൻ്റ് എന്നാണ് പറയുന്നത്. അതൊരു വേവി ലൈക്ക് മൂവ്മെൻ്റ് ആണ്. ഈസോഫാഗസിൻ്റെ വോൾസ് ഒക്കെ മസിൽസ് വെച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അവർ മസിൽ കൺട്രാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഈസോഫാഗസ് ഇങ്ങനെ വേവി ലൈക്ക് മൂവ്മെൻ്റ് കാണിക്കും. അപ്പോൾ ഉള്ളിലുള്ള ഫുഡ് ആ മൂവ്മെൻറ്റിലൂടെ എന്ത് ചെയ്യും? സ്റ്റൊമക്കിലോട്ട് എത്തപ്പെടും. ആദ്യം എത്തുന്ന എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു, കാർഡിയാക് സ്റ്റൊമക്കിൽ. കാർഡിയാക് സ്റ്റൊമക്കിൻ്റെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. കാർഡിയാക് സ്റ്റൊമക്കിനെ നമ്മൾ ഗ്യാസ്ട്രിക് മില്ലെന്നാണ് പറയുന്നത്. അവിടെ വെച്ച് എന്ത് ചെയ്യുക? നമ്മുടെ ഡൈജസ്റ്റീവ് ജ്യൂസസ് ഉണ്ടല്ലോ, ലിവറിൽ നിന്നും പാൻക്രിയാസിൽ നിന്നൊക്കെ വരുന്ന ആ ജ്യൂസസുമായിട്ട് ഫുഡിനെ മിക്സ് ചെയ്യുന്നു. അതായത് ചേണിങ് ഓഫ് ഫുഡ് നടക്കുന്നത്, മിക്സിങ് ഓഫ് ഫുഡ് നടക്കുന്നത് എവിടെയായിരിക്കും? കാർഡിയാക് സ്റ്റൊമക്കിലായിരിക്കും. കാർഡിയാക് സ്റ്റൊമക്കിനെ നമ്മൾ ഗ്യാസ്ട്രിക് മില്ല്, അതിൻ്റെ എന്താ സീറ്റകളുണ്ട്, ഡെൻറ്റിക്കിൾസ് ഒക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചില്ലായിരുന്നു. ഗ്യാസ്ട്രിക് മില്ലെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കാർഡിയാക് സ്റ്റൊമക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ചേണിങ്ങിന്, അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈമുമായിട്ട് മിക്സ് ചെയ്തെടുക്കാനൊക്കെയാണ് കാർഡിയാക് സ്റ്റൊമക്ക് വെച്ച് സഹായിക്കുന്നത്. അപ്പം കാർഡിയാക് സ്റ്റൊമക്കിലാണ് ശരിക്കും പറഞ്ഞാൽ ഫൈനൽ ഡൈജഷൻ നടക്കുന്നത് അല്ലേ. ഒന്ന് മൗത്തിൽ വെച്ച് നടന്നു, അതിനുശേഷം എവിടെ വെച്ച് നടന്നു? സ്റ്റൊമക്കിൽ വെച്ച് നടന്നു. ഇനിയും സ്റ്റൊമക്ക് കാർഡിയാക് സ്റ്റൊമക്കിൽ നിന്ന് നേരെ പൈലോറിക് സ്റ്റൊമക്കിൽ വരും, ബാക്കിയുള്ള ഡൈജഷൻ നടക്കും. ഈ ഡൈജഷൻ സ്റ്റൊമക്കിൽ വെച്ച് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഫുഡ് എങ്ങോട്ട് പോകുന്നത് ഇൻറ്റസ്റ്റൈനിലോട്ടാണ്. ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത് അബ്സോർപ്ഷൻ്റെ ഏരിയ, അതായത് ഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡിനെ അബ്സോർബ് ചെയ്തെടുക്കുന്ന ഒരു ഏരിയയാണ് ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത്. ഇൻറ്റസ്റ്റൈൻ മാത്രമല്ല അബ്സോർപ്ഷന് വേണ്ടി സഹായിക്കുന്നത് ഹെപ്പാറ്റോ പാൻക്രിയാസും. ഹെപ്പാറ്റോ പാൻക്രിയാസ് എന്ന് പറയുമ്പോൾ ലിവറും പാൻക്രിയാസും ചേർന്ന ഒരു ഗ്ലാൻഡുലാർ സ്ട്രക്ചറാണ് ഹെപ്പാറ്റോ പാൻക്രിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹെപ്പാറ്റോ പാൻക്രിയാസും ഇൻറ്റസ്റ്റൈനും എന്തിനു സഹായിക്കും? അബ്സോർപ്ഷന് സഹായിക്കും. അപ്പോൾ അപ്പൻഡേജുകൾ, സിഫാലോ തൊറാസിക് അപ്പൻഡേജുകൾ ഫുഡിനെ ക്യാപ്ചർ ചെയ്ത് ബക്കൽ ക്യാവിറ്റിയിൽ കൊണ്ടുവരും. ബക്കൽ ക്യാവിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം മാസ്റ്റിക്കേഷൻ, കടിച്ചു മുറിച്ച് ചെറിയ പീസാകും അല്ലേ. അതിന് മാൻഡിബിളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലേ, മൗത്ത് അപ്പൻഡേജസുകളാണ് സഹായിക്കുന്നത്. അതിനുശേഷം ബക്കൽ ക്യാവിറ്റിയിൽ നിന്ന് ഈസോഫാഗസ് വഴി സ്റ്റൊമക്കിൽ വരും. ബാക്കിയുള്ള ഡൈജഷൻ നടക്കുന്നത് സ്റ്റൊമക്കിൽ. അതിൽ കാർഡിയാക് സ്റ്റൊമക്കിലും പൈലോറിക് സ്റ്റൊമക്കിലും എന്ത് ചെയ്യും? എൻസൈമുകളുമായിട്ട് മിക്സ് ചെയ്യും. അതാണ് ചേണിങ് ഓഫ് എന്താണ് മാസ്റ്റിക്കേറ്റഡ് ഫുഡ് എന്ന് പറയുന്നത്. ഫുഡ് എൻസൈമുകളുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ബാക്കിയുള്ള കംപ്ലീറ്റ് കെമിക്കൽ ഡൈജഷനും തീരും അല്ലേ. ഡൈജഷൻ തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് എങ്ങോട്ട് വരും? ഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡ് ഇൻഡസ്ട്രൈനിലോട്ട് വരും. ഇൻഡസ്ട്രൈനിൽ വെച്ച് അബ്സോർപ്ഷൻ നടക്കും. അത് കഴിഞ്ഞിട്ട് അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡ് ഉണ്ടാവും അല്ലേ. അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള റെസിഡ്യൂസ് എങ്ങോട്ട് പോകും? ഇൻഡസ്ട്രൈനിൽ നിന്ന് നേരെ എന്താണ് രക്തത്തിലോട്ട് വരും. രക്തത്തിൽ നിന്ന് പിന്നെ ഏനസ് വഴി എന്ത് ചെയ്യും? ഇത് പുഷ് ഔട്ട് ചെയ്യും, എക്സ്ക്രീറ്റ് ചെയ്ത് പോകും.
ഫിഡ് ആ പെരിസ്റ്റോൾട്ടിക് മൂവ്മെൻറ്റ് തന്നെയാണ്. അതായത് നമ്മുടെ ഈസോഫാഗ് ബക്കൽ ക്യാവിറ്റി മുതൽ നമ്മുടെ ഏനൽ പാർട്ട് വരെയുള്ള ഡൈജസ്റ്റീവ് ട്രാക്റ്റിലെ മൂവ്മെൻറ്റ്, അവർ ആ ഡൈജസ്റ്റീവ് ട്രാക്റ്റ് മൂവ്മെൻറ്റ് കാണിക്കും, വേവി പോലെയുള്ള മൂവ്മെൻറ്റ്. ആ മൂവ്മെൻറ്റ് കൊണ്ടാണ് ഫുഡ് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇൻ്റസ്റ്റൈനിൽ നിന്ന് എക്സ്ക്രീഷൻ നടത്തുന്നതിനുള്ള മൂവ്മെൻറ്റ് ഏതാ? പെരിസ്റ്റോൾട്ടിക് മൂവ്മെൻറ്റ് എന്നാണ് പറയുന്നത്. ഇതാണ് ഡൈജഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ റെസ്പിറേറ്ററി സിസ്റ്റത്തിലോട്ട് പോവുക. റെസ്പിറേറ്ററി സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ പറയുവാണെങ്കിൽ നമ്മൾ പറയും ലങ്സ് ഉണ്ട് അല്ലെ, എക്സ്റ്റേണൽ നോസ്ട്രലുണ്ട്, മൂക്കുകളുണ്ട്, അത് എന്ത് ചെയ്യും, എയറിനെ ഇൻസ്പയർ ചെയ്തെടുക്കും, ലങ്സ് ആണ് പ്യൂരിഫൈ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവർക്ക് അങ്ങനെ ലങ്സ് ഒന്നുമില്ല. ഇവരുടെ റെസ്പിറേറ്ററി ഓർഗൻ എന്ന് പറയുന്നത് ഗില്ലുകളാണ്, ഗില്ല് അല്ലെങ്കിൽ ബ്രാങ്കിയ എന്ന് പറയും. ഓക്കെ, നമ്മൾ നേരത്തെ അപ്പൻഡേജ് ഒക്കെ പഠിച്ചപ്പം പറഞ്ഞായിരുന്നു, അപ്പൻഡേജസിലായിട്ട് അപ്പൻഡേജസിൻ്റെ കോക്സ പാർട്ടിലായിട്ട് വൈ ഷേപ്പിഡായിട്ടുള്ള എപ്പിപൊഡൈറ്റുകളുണ്ട് റെസ്പിറേഷനെ സഹായിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവരുടെ മെയിൻ റെസ്പിറേറ്ററി ഓർഗൻ എന്ന് പറയുന്നത് ഗില്ലാണ്. ഇതുപോലെയുള്ള അസസറി റെസ്പിറേറ്ററി സ്ട്രക്ചറുകളുണ്ട്, എപ്പിപൊഡൈറ്റ് പോലെയുള്ള സ്ട്രക്ചറുകളുണ്ട്. ഇനി എത്ര ഗില്ലുണ്ടെന്ന് ചോദിച്ചാൽ 18 ഗില്ലുകളുണ്ട് ഇവർക്ക്. ഗില്ലുകൾ അറിയാമല്ലോ, തൊറാക്സിൻ്റെ ഈ ഗിൽ ചേംബറിലായിട്ടാണ് എവിടെ എന്ത് കാണുന്നത്, ഗില്ലുകൾ കാണുന്നത്. ഗില്ലുകൾ ഇരിക്കുന്നത് ഗിൽ ചേംബർ അല്ലെങ്കിൽ ബ്രാങ്കിയൽ ചേംബറിലാണ് ഇരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ തൊറാസിക് വോളിൻ്റെ രണ്ട് സൈഡിലായിട്ട്, എന്ത് ഗിൽ ചേംബർ കാണുന്നത്. ഓരോ ഗിൽ ചേംബറിലും 18 ഗില്ലുകളുണ്ട്. ഓക്കെ, ഇനി ഗില്ലിൻ്റെ സ്ട്രക്ചർ, ഒരു ഗില്ലെടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഗില്ലെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ, ഒരു സെൻട്രൽ ആക്സിസ് കാണും. ഈ സെൻട്രൽ ആക്സിസിൽ, ഇതാണ് സെൻട്രൽ ആക്സിസ് എന്ന് പറയുന്നത്. ഇതിൽ ഇങ്ങനെ കുറേ ഗിൽ ലാമെല്ലകൾ ഇങ്ങനെ കാണും, ഇങ്ങനെ ഫിലമെൻറ്റുകൾ പോലെ ഗിൽ ലാമെല്ലകൾ കാണും, കിട്ടുന്നുണ്ടോ? ഇനി ഇതിൽ ഈ ഒരു ലാമെല്ല എടുക്കുവാണെങ്കിൽ, ഇതിനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഓരോ ലാമെല്ലകളും ഇങ്ങനെ വീണ്ടും വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, സബ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഇപ്പം ഇത് ഇപ്പം നമ്മൾ നേരത്തെ പഠിച്ച പോലെ ഗില്ലിന് എന്താണ് ഒരു സെൻട്രൽ ആക്സിസ്, ഇതിനിങ്ങനെ ഓരോ ലാമെല്ലകൾ, ഇതിൽ ഓരോ ലാമെല്ലകൾ എടുക്കുമ്പോൾ എന്താ, അത് ഇങ്ങനെയുള്ള വീണ്ടും വീണ്ടും ചെറിയ ചെറിയ ഫിലമെൻറ്റുകൾ വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫിലമെൻറ്റുകളെ നമ്മൾ ഗിൽ ഫിലമെൻ്റ് എന്ന് പറയും. ഇതിനെ മെയിൻ ആക്സിസ് എന്ന് പറയും അല്ലേ, മെയിൻ സെൻട്രൽ ആക്സിസ് എന്ന് പറയും. ഇതിനെ നമ്മൾ ഗിൽ ലാമെല്ലകൾ എന്ന് പറയും, കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇവരുടെ ഗില്ലെടുക്കുമ്പോൾ ഇവരുടെ ഗില്ലിനെ നമ്മൾ അതുകൊണ്ട് തന്നെ ഡെൻഡ്രോ ബ്രാഞ്ചസ് എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഫിലമെൻറ്റുകൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് അങ്ങ് പോയിരിക്കുക. ഒരു സെൻട്രൽ ആക്സിസിനെ ആദ്യം ഗിൽ ലാമെല്ലകളുണ്ട്, ഓരോ ലാമെല്ലകൾ എടുക്കുമ്പോൾ അതിനെ വീണ്ടും വീണ്ടും ഗിൽ ഫിലമെൻറ്റുകളായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുക. അങ്ങനെയുള്ള ഇങ്ങനെ ബ്രാഞ്ചഡ് ആയിട്ടുള്ള ഗില്ലിൻ്റെ അറേഞ്ച്മെൻറ്റിനെ നമ്മൾ ഡെൻഡ്രോ ബ്രാഞ്ചസ് അല്ലെങ്കിൽ ഡെൻഡ്രോ ബ്രാങ്കിയേറ്റ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഓക്കെ, ഇനി ഗില്ലെന്ന് പറയുന്നത് ഹൈലി വാസ്കുലറൈസ്ഡ് എന്ന് പറയുമ്പോൾ എന്താ, ഓരോ ഗിൽ ഫിലമെൻ്റ് എടുത്തു കഴിഞ്ഞാലും അതിൽ എന്ത് കാണും, ഒരുപാട് ബ്ലഡ് വെസൽസ് കാണും. ഓക്കെ, ഇനി ഇവരുടെ ഗില്ലിൻ്റെ പൊസിഷൻ അനുസരിച്ച് മൂന്ന് തരത്തിൽ ഗില്ലുകളുണ്ടെന്ന് പറയാം. ഒന്ന് പോഡോ ബ്രാഞ്ച്, രണ്ട് ആർത്രോ ബ്രാഞ്ച്, മൂന്നാമത്തേത് പ്ലൂറോ ബ്രാഞ്ച്. പോഡോ ബ്രാഞ്ച്, ആർത്രോ ബ്രാഞ്ച്, പ്ലൂറോ ബ്രാഞ്ച്. ആ പേരിൽ നിന്ന് മനസ്സിലാക്കാം, അതായത് പോഡോ എന്ന് വെച്ചാൽ ലെഗ് എന്നാണ് അല്ലേ. അപ്പോൾ അവരുടെ ലെഗുമായിട്ടാണ് ഗില്ല് അറ്റാച്ച് ചെയ്തിരിക്കുന്നതെങ്കിൽ, അതായത് അപ്പൻഡേജ്, ഇവരുടെ ലെഗ് എന്ന് പറയുന്നത് അപ്പൻഡേജ് ആയിരിക്കുമല്ലോ. അപ്പോൾ അപ്പൻഡേജിൻ്റെ കോക്സ ഭാഗത്താണ് ഒരു ഗില്ല് ഗില്ല് അറ്റാച്ച് ചെയ്തിരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഗില്ല് അറേഞ്ച്മെൻറ്റിനെ പോഡോ ബ്രാഞ്ച് എന്ന് പറയും. ആർത്രോ ബ്രാഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കിനും അപ്പൻഡേജിൻ്റെയും തൊറാസിക് വോളിൻ്റെയും ഇടയ്ക്കായിട്ടാണ് ഗില്ല് അറ്റാച്ച് ചെയ്തിരിക്കുന്നതിന് അതിനെ ആർത്രോ ബ്രാഞ്ച് എന്ന് പറയും. പ്ലൂറോ ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ എന്താ, ബ്രാങ്കിയൽ ചേംബറിനുള്ളിൽ, ബ്രാങ്കിയൽ ചേംബറിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നതിനെയാണ് പ്ലൂറോ ബ്രാഞ്ച് എന്ന് പറയുന്നത്. നമുക്ക് പടം ഒന്ന് നോക്കാം ഇതെങ്ങനെയാണെന്ന്. അതായത് ഇവിടെ ഗില്ലിൻ്റെ മൂന്ന് ടൈപ്പിലുള്ള ഗില്ലിൻ്റെ അറേഞ്ച്മെൻറ്റ് കാണിച്ചിട്ടുണ്ട്. ദ പ്ലൂറോ ബ്രാഞ്ച്, പ്ലൂറോ ബ്രാഞ്ച് എവിടെയാണ് കാണുന്നത് നോക്കിയതാ, ഈ ഗില്ലൊക്കെ ഇവിടെ ഇതും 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 ഒക്കെ പ്ലൂറോ ബ്രാഞ്ച്. അതായത് ഇവർ ഇത്രയും എന്താ ഈ ചേംബറിനുള്ളിലല്ലേ കാണുന്നത്, അപ്പോൾ ഗിൽ ചേംബറിനുള്ളിൽ അവർ കാണുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറയും, പ്ലൂറോ ബ്രാഞ്ച് എന്ന് പറയും. ഇനി അടുത്തതുണ്ട് ആർത്രോ ബ്രാഞ്ച്. ആർത്രോ ബ്രാഞ്ച് എന്ന് പറയുന്നത് ഈ ഗില്ല്, ഇതെന്ന് പറയുന്നത് ഗിൽ ചേംബറിലുമാണ്, എന്നാൽ അപ്പൻഡേജുമായിട്ട് ചേർന്നുമാണ് കണ്ടത്. ഇവിടെയുള്ള അപ്പൻഡേജസ് ഉണ്ട്, എന്നാൽ ഗിൽ ചേംബറിലുമാണ്, കിട്ടുന്നുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ അതിന് ആർത്രോ ബ്രാഞ്ച് എന്ന് പറയും. ഇനി അടുത്ത ഏതായിരുന്നു, പോഡോ ബ്രാഞ്ച്. പോഡോ ബ്രാഞ്ച് നോക്കിയേ, ഇതാ ഈ അപ്പൻഡേജ്, ഇതാ ഇവിടെയുള്ള അപ്പൻഡേജുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടായി ഈ ഗില്ലിരിക്കുന്നത് കണ്ടോ, അതുകൊണ്ട് അതിനെ പോഡോ ബ്രാഞ്ച്. അപ്പോൾ ഗില്ല് എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു അനുസരിച്ചിട്ട് മൂന്ന് തരത്തിൽ നമുക്ക് ഗില്ലിനെ തിരിക്കാം, പോഡോ ബ്രാഞ്ച്, ആർത്രോ ബ്രാഞ്ച്, പ്ലൂറോ ബ്രാഞ്ച്.
കിട്ടുന്നുണ്ടോ? ഇനിയും ഓരോ നമ്മുടെ നമ്മുടെ ബ്രാങ്കിയൽ ചേംബർ എടുത്താൽ അല്ലെങ്കിൽ നമ്മുടെ അപ്പൻഡേജുകൾ എടുത്താൽ എല്ലാ തരത്തിലുള്ള ഗില്ലുകളും കാണില്ല. അത് അതേ ഒരു ടാബ്ലറ്റഡ് ഫോമിൽ കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിളാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് മാക്സിലിപ്പ് ലിപ്പിഡ് എടുക്കുവാണെങ്കിൽ അവിടെ നോക്കിക്കാൻ അവിടെ എന്ത് കാണില്ല? ഒരു ഗില്ലും കാണില്ല. പക്ഷേ അവിടെ ഒരു എപ്പിപ്പൊഡൈറ്റ് മാത്രമുണ്ട്, വൈ ഷേപ്പ്ഡ് ആയിട്ടുള്ള എപ്പിപ്പൊഡൈറ്റ്. സെക്കൻഡ് മാക്സിലിപ്പിഡ് എടുക്കുവാണെങ്കിൽ അവിടെ ഒരു പോഡോ ബ്രാഞ്ച് ഉണ്ട്, രണ്ട് ആർത്രോ ബ്രാഞ്ച് ഉണ്ട്, ഒരു എപ്പിപ്പൊഡൈറ്റ് ഉണ്ട്. അതായത് ആ അപ്പൻഡേജ്, അതായത് നമ്മുടെ സെക്കൻഡ് മാക്സിലിപ്പിഡ് എടുക്കുവാണെങ്കിൽ അതിനെ അറ്റാച്ച് ചെയ്തിട്ടൊരു ഗില്ലുണ്ട്, അതുകൊണ്ട് അതിലൊരു പോഡോ ബ്രാഞ്ച് കാണുന്നുണ്ട്. ആ അപ്പൻഡേജിനും ക്യാവിറ്റിക്കും ഇടയ്ക്കായിട്ട് ഒരു ഗില്ല്, രണ്ട് ഗില്ല് കാണുന്നുണ്ട്, അതുകൊണ്ട് അതിനെ അവിടെ എന്തും കാണുന്നുണ്ട്. ആർത്രോ ബ്രാഞ്ചസും ഉണ്ട്, പ്ലൂറോ ബ്രാഞ്ച് ഇല്ല, അതിലൊരു വൈ ഷേപ്പ്ഡ് സ്ട്രക്ചറും ഉണ്ട്, എപ്പിപ്പൊഡൈറ്റ്. അങ്ങനെ എല്ലാത്തിൻ്റെയും കൊടുത്തിട്ടുണ്ട്, ഏത് ടോട്ടൽ എത്ര ഗില്ലുകളുണ്ട് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കതിന് മെക്കാനിസം ഓഫ് റെസ്പിറേഷൻ നോക്കാം. എങ്ങനെയാണ് ഇവർ റെസ്പയർ ചെയ്യുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. വളരെ എളുപ്പമല്ലേ? എന്ന് വെച്ചാൽ ഗില്ലാണ് റെസ്പിറേറ്ററി ഓർഗൻ, ഗില്ലിൽ ഒരുപാട് ബ്ലഡ് വെസൽസ് ഉണ്ട്, അപ്പം ഗില്ലാണ് ഇവിടുത്തെ റെസ്പിറേറ്ററി ഓർഗൻ. അപ്പം ഗില്ലിലോട്ട് വാട്ടർ വരണം, വാട്ടർ വന്നു കഴിയുമ്പോൾ ഗില്ലിൽ എന്തുണ്ട്? ബ്ലഡ് വെസൽസ് ഉണ്ട്. ആ ഹൈലി വാസ്കുലറൈസ്ഡ് ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ ബ്ലഡ് വെസൽസ് ഉള്ളിലോട്ട് ഗില്ല് ചേംബറിൽ എത്തപ്പെടുന്ന വെള്ളത്തിനകത്തുനിന്നും വാട്ടറിനകത്തുനിന്നും എന്ത് ചെയ്യും? ഓക്സിജനെ ഡിഫ്യൂസ് ചെയ്ത് ഉള്ളിലോട്ടെടുക്കും, കാർബൺ ഡൈ ഓക്സൈഡിനെ ഡിഫ്യൂസ് ഔട്ട് ചെയ്യും. അപ്പം നോർമൽ ഡിഫ്യൂഷൻ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. ഓക്സിജൻ വാട്ടറിനകത്തു നിന്ന് ബ്ലഡ് വെസലിലോട്ട് വരുന്നു, ബ്ലഡ് വെസലിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വാട്ടറിൽ പോകുന്നു. ഇത് നടക്കുന്നത് ഗില്ല് ചേംബറിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം എന്ന് പറയുന്നത് ഗില്ല് ചേംബറിലോട്ട് വെള്ളം വരണം അല്ലേ. നമുക്കറിയാം ഗില്ല് ചേംബർ എന്ന് പറയുന്ന ബ്രാങ്കിയൽ ചേംബർ അല്ലെങ്കിൽ ഗിൽ ചേംബർ എന്ന് പറയുന്നത് തൊറാക്സിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു ചേംബറാണ് അല്ലേ. അപ്പോൾ എന്താ, വളരെ എളുപ്പത്തിൽ വാട്ടറിന് ഗിൽ ചേംബറിലോട്ട് എത്തപ്പെടാം. കാരണം എന്താ, ഗിൽ ചേംബർ എന്ന് പറയുന്നത് താഴെയും ഫ്രണ്ടിലും സൈഡിലും എല്ലാം ഓപ്പൺ ആയിട്ട് കിടക്കാം, അവിടെ കാരപ്പേസ് ക്ലോസ്ഡ് അല്ല. നമ്മൾ നേരത്തെ പറഞ്ഞു കാരപ്പേസ് തൊറാക്സിൻ്റെ രണ്ട് സൈഡിലും ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ് അല്ലേ. അപ്പം വെള്ളം ഒഴുകി ഇവർ വെള്ളത്തിലൂടെ മൂവ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും വാട്ടർ എന്ത് ചെയ്യും? ബ്രാങ്കിയൽ ചേംബറിലോട്ട് ഒഴുകി വരും അല്ലേ. ഒഴുകി വന്നു കഴിയുമ്പോൾ നോർമൽ ഡിഫ്യൂഷൻ വഴി, ഡിഫ്യൂഷൻ എന്ന് പറയുമ്പോൾ എന്താ, കോൺസെൻട്രേഷൻ കൂടിയുള്ള സ്ഥലത്തു നിന്നും കുറഞ്ഞെടുത്തോട്ടും മോളിക്യൂൾസിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ വെള്ളത്തിൽ ഓക്സിജൻ കൂടുതലുണ്ട് അവരുടെ ബ്ലഡിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യും? ഓക്സിജൻ ബ്ലഡിലോട്ട് കയറും, ബ്ലഡിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലുണ്ടെങ്കിൽ അത് തിരിച്ച് വാട്ടറിലോട്ടും പോകും. അപ്പോൾ മോളിക്യൂൾസിൻ്റെ മൂവ്മെൻറ്റ് അവരുടെ കോൺസെൻട്രേഷൻ ഗ്രേഡിയൻറ്റിനനുസരിച്ച്. അങ്ങനെ ഡിഫ്യൂഷൻ നടന്നിട്ട് എന്ത് ചെയ്യും? കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിലോട്ടും പോവും, ഓക്സിജൻ ബ്ലഡിലോട്ട് ഡിഫ്യൂസും ചെയ്ത് കയറും. ഓക്കെ, ഇതാണ് ഇവരുടെ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ് എന്ന് പറയുന്നത്, അതായത് റെസ്പിറേഷൻ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി ബ്രാങ്കിയൽ നമ്മുടെ എന്താണ് ഗിൽ ചേംബർ, ബ്രാങ്കിയൽ ചേംബറിനകത്തിൽ വെള്ളമില്ലേ, അതിനെ പാസ് ഔട്ട് ചെയ്ത് കളയണ്ടേ, വെളിയിലോട്ട് കളയണ്ടേ? അതിനുവേണ്ടി സഹായിക്കുന്നതാണ് നമ്മുടെ സ്കാഫോനാത്തൈറ്റ് എന്ന് പറയുന്നത്. സ്കാഫോനാത്തൈറ്റ് ഓർക്കുന്നുണ്ടോ? സ്കാഫോനാത്തൈറ്റിൻ്റെ പടമൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. സ്കാഫോനാത്തൈറ്റ് എന്ന് പറയുന്നത് ഇതാ, നമ്മുടെ സെക്കൻഡ് മാക്സില്ലേ, സെക്കൻഡ് മാക്സില്ല ഇതാ ഇവിടെ, ഈ സെക്കൻഡ് മാക്സിലയുടെ എക്സോപ്പൊഡൈറ്റ് നോക്കിക്കേ. ഇതാ കണ്ടോ, ഇതെന്ന് പറയുന്നത് നോക്കിക്കേ, സെക്കൻഡ് മാക്സിലയുടെ എക്സോപ്പൊഡൈറ്റ് വളരെ ലീഫ് പോലെ ഇങ്ങനെ ഇരിക്കുക. ഇതാണ് സ്കാഫോനാത്തൈറ്റ് എന്ന് പറയുന്ന സ്ട്രക്ചർ. അതായത് സെക്കൻഡ് മാക്സിലയുടെ എക്സോപ്പൊഡൈറ്റ് എന്ന് പറയുന്ന പേരാണ് സ്കാഫോനാത്തൈറ്റ്. എന്തിനായിരിക്കും സഹായിക്കുന്നത്? ഈ കണ്ടോ, ലീഫി സ്ട്രക്ചർ അല്ലേ. അപ്പോൾ ആ ഈ ലീഫ് പോലെ അല്ലെങ്കിൽ ഇങ്ങനെ ബ്രോഡായിട്ടിരിക്കുന്നത് കൊണ്ട് ഗിൽ ചേംബറിനകത്തുള്ള വാട്ടറിനെ മുഴുവൻ ബെയിൽസ് ഔട്ട് ചെയ്ത് കളയുന്നത് ആരാണ്? സ്കാഫോനാത്തൈറ്റ്. അതായത് സെക്കൻഡ് മാക്സിൽ എന്ത് ചെയ്യും? ഗിൽ ചേംബറിനകത്തുള്ള വാട്ടറിനെ റെസ്പിറേഷന് ശേഷം ഇനി അവിടെ വെള്ളം നിൽക്കേണ്ടാലോ, അപ്പോൾ അതിനെയെല്ലാം ബെയിൽസ് ഔട്ട് ചെയ്യും. ഓക്കെ, ഒഴുക്കിക്കളയും. കിട്ടുന്നുണ്ടോ? ഇനി ഇപ്പം നമ്മൾ വാട്ടർ ഗിൽ ചേംബറിലോട്ട് കയറുന്നു, റെസ്പിറേഷൻ നടക്കുന്നു, സ്കാഫോനാത്തൈറ്റ് റെസ്പിറേഷന് ശേഷം ബാക്കിയുള്ള വെള്ളത്തിനെ ഒഴുക്കിക്കളയുന്നു. ഓക്കെ, അപ്പോൾ ഈ വെള്ളത്തിലൂടെ വെള്ളം ഗിൽ ചേംബറിലോട്ട് കയറുമ്പോൾ അവിടെ ഒരുപാട് എന്താണ് ഫോറിൻ മെറ്റീരിയൽസ്, പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, വേസ്റ്റ് ആയിട്ടുള്ള പാർട്ടിക്കിൾസ്. അത് ഉള്ളിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി സീറ്റോസ് ഹെയർ, അതായത് ഈ ഗിൽ ചേംബറിൻ്റെ എൻട്രൻസിലായിട്ട് ചെറിയ ചെറിയ ഹെയർ പോലെയുള്ള സ്ട്രക്ചറുകളുണ്ട്, അതിന് സീറ്റോസ് ഹെയർ എന്നാണ് പറയുന്നത്. എന്തിനായിരിക്കും? വെള്ളത്തിനെ ഫിൽറ്റർ ചെയ്തിട്ട് ഗിൽ ചേംബറിലോട്ട് കയറ്റാൻ വേണ്ടി. അല്ലെങ്കിൽ എന്താ, ഫോറിൻ മെറ്റീരിയൽസും ഫോറിൻ പാർട്ടിക്കിൾസും ഒക്കെ ഗിൽ ചേംബറിലോട്ട് കയറും, അപ്പോൾ ഗിൽസൊക്കെ ഇങ്ങനെ ഒട്ടി ഒട്ടി ക്ലോഗ്ഡ് ആയിട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. റെസ്പിറേഷനെ അത് എന്ത് ചെയ്യും? ഹിൻഡർ ചെയ്യും അല്ലേ. അതുകൊണ്ട് തന്നെ എന്തുണ്ട്? അവിടെ വെള്ളം ഉള്ളിലോട്ട് ഗിൽ ചേംബറിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ അവിടെ ഫോറിൻ പാർട്ടിക്കിൾസ് ഒന്നും കയറാതിരിക്കാൻ വേണ്ടി സീറ്റോസ് ഹെയർ ഉണ്ട്. ഓക്കെ, ഇതാണ് ഇവരുടെ മെക്കാനിസം ഓഫ് റെസ്പിറേഷൻ. ഇനി നമ്മൾ മെക്കാനിസം ഓഫ് റെസ്പിറേഷൻ്റെ ചേംബറൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ സർക്കുലേറ്ററി സിസ്റ്റത്തിലോട്ട് പോകാം. സർക്കുലേറ്ററി സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്താ, ഹാർട്ടും അതിൻ്റെ കൂടെയുള്ള ബ്ലഡ് വെസൽസും അവരെന്ത് ചെയ്യുന്നു? ബ്ലഡിനെ പമ്പ് ചെയ്തിട്ട് ബോഡിയിലോട്ട് പമ്പിങ് മെക്കാനിസം, അതാണ് സർക്കുലേഷൻ എന്ന് പറയുന്നത് അല്ലേ. റെസ്പിറേഷനകത്താണ് ഈ പ്യൂരിഫിക്കേഷനൊക്കെ അല്ലേ, ഡി ഓക്സിജനായിട്ട് ആയിട്ടുള്ള ബ്ലഡിനെ ഓക്സിജനേറ്റ് ആക്കുന്നൊക്കെ പ്യൂരിഫിക്കേഷൻ ലങ്സാണ് ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ സർക്കുലേറ്ററി സിസ്റ്റം എന്ന് പറയുന്നത് എന്തുമായിട്ട് കണക്ട് ചെയ്തിരിക്കും? ഹാർട്ടും നമ്മുടെ ലങ്സും ചേർന്നിട്ടുള്ളതല്ലേ. അപ്പോൾ ഇവരുടേതും അങ്ങനെയൊക്കെ തന്നെയാണ്. പിനേസിൻ്റെ സർക്കുലേറ്ററി സിസ്റ്റം നോക്കുമ്പോൾ അതിനെ ഒരു ഓപ്പൺ ടൈപ്പ് സർക്കുലേറ്ററി സിസ്റ്റം എന്ന് പറയും. കാരണം ഇപ്പോൾ നമ്മുടെ കേസിൽ നമുക്ക് ഹാർട്ട് നമ്മുടെ എല്ലാ ടിഷ്യൂസിലോട്ടും അല്ലെങ്കിൽ ഓർഗൻസിലോട്ടും ഹാർട്ടിൽ നിന്നും ബ്ലഡ് കൊടുക്കാനും ഹാർട്ടിലോട്ട് കൊടുക്കാനും ഒക്കെ ബ്ലഡ് വെസൽസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബോഡി ക്യാവിറ്റിയിൽ ഇങ്ങനെ വെറുതെ ഒഴുകി നടക്കുമല്ല ബ്ലഡ്. നമുക്കൊക്കെ എന്തുണ്ട്, ബ്ലഡ് വെസലിനകത്തൂടെ അവർക്കൊരു പാത്ത് ഉണ്ട്, അതുവഴിയാണ് ബ്ലഡ് ഫ്ലോ ചെയ്യുന്നത്. പക്ഷേ ഈ ചെറിയ ചെറിയ ഇൻവെർട്ടിബ്രേറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ അവർക്കെന്ന് പറയുന്നത് നമ്മുടെ കൂട്ടുള്ള ബ്ലഡ് വെസൽസ് ഒന്നുമില്ല, അവർക്ക് അവരുടെ ബോഡി ക്യാവിറ്റിയിൽ ബ്ലഡ് ഇങ്ങനെ ഒഴുകി നടക്കുക. അങ്ങനെ ബോഡി ക്യാവിറ്റിയെ പറയുന്നത് ഹീമോസീൽ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബോഡി ക്യാവിറ്റിയിലൂടെ വെറുതെ ഒഴുകി നടക്കുന്ന ടൈപ്പ് ഓഫ് വാസ്കുലാർ സിസ്റ്റത്തിനെ നമ്മൾ ഓപ്പൺ ടൈപ്പ് വാസ്കുലാർ സിസ്റ്റം എന്നാണ് പറയുന്നത്. അപ്പോൾ പിനേസിന് എന്തില്ല, നമ്മളെ കൂട്ടുള്ള ഒരുപാട് ആർട്ടറീസും വെയിൻസും ഗ്യാബുലറീസും ഒന്നുമില്ല. അത്യാവശ്യത്തിന് വേണ്ട ബ്ലഡും അല്ല, അത്യാവശ്യത്തിന് വേണ്ട ഹാർട്ടും എന്താണ് ചെറിയ ചെറിയ ബ്ലഡ് വെസലും മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ എന്തില്ല, ക്യാപ്പിലറീസ് ഒന്നുമില്ല. ക്യാപ്പിലറീസ് എന്ന് പറയുമ്പോൾ എന്താ, ഇത് നമ്മുടെ ആർട്ടറീസും വെയിൻസും ഒക്കെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡക്റ്റുകളായിട്ട് ഓരോ ടിഷ്യൂസിലോട്ടും ഓരോ സെല്ലുകളിലോട്ടും കൊടുക്കുന്ന ട്യൂബുകളാണ് ക്യാപ്പിലറീസ്. ഇവിടത്തെ കേസിൽ അങ്ങനെ ക്യാപ്പിലറീസ് ഒന്നുമില്ല. ഓക്കെ, ഇനി നമ്മൾ അവരുടെ സർക്കുലേറ്ററി സിസ്റ്റം നോക്കുകയാണെങ്കിൽ അതായത് ഇവരുടെ സർക്കുലേറ്ററി സിസ്റ്റം. ഇനി കുറച്ച് പ്രധാനപ്പെട്ട പാർട്ടുണ്ട്, അതായത് ഒരു ഹാർട്ടുണ്ട്, കണ്ടോ ഹാർട്ടുണ്ട്, ഇതാ ഒരു ഹാർട്ടുണ്ട്. ഹാർട്ടിനെ പൊതിഞ്ഞ്, നമുക്കൊക്കെ ഹാർട്ടിനെ പൊതിഞ്ഞ് പെരികാർഡിയം എന്ന് പറഞ്ഞിട്ടൊരു ടിഷ്യൂ ഉണ്ടല്ലേ, ഇവരുടെ കേസിൽ ഹാർട്ടിനെ പൊതിഞ്ഞിട്ട് ഒരു ക്യാവിറ്റി പോലുള്ള ഒരു സ്ട്രക്ചർ, അതിനെ നമ്മൾ പെരികാർഡിയൽ സൈനസ് എന്ന് പറയും. സൈനസ് എന്ന് പറഞ്ഞാൽ പൊതുവേ ക്യാവിറ്റീസ് അല്ലെങ്കിൽ സാക്ക് പോലെയുള്ള സ്ട്രക്ചർ എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഹാർട്ടിനെ പൊതിഞ്ഞിട്ടൊരു പെരികാർഡിയൽ സൈനസ് ഉണ്ട്. ഈ ആദ്യം ബ്ലഡ് വരുന്നത് പെരികാർഡിയൽ സൈനസിലോട്ടാണ്. പെരികാർഡിയൽ സൈനസിൽ നിന്നും ഹാർട്ടിലോട്ട് ബ്ലഡിനെ കൊടുത്തു വിടാൻ ഹാർട്ടിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്, അതിനെയാണ് നമ്മൾ ഓസ്റ്റിയകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഹാർട്ടിൽ നിന്നും പ്യുവർ ബ്ലഡിനെ കൊണ്ടുപോകാനായിട്ട് ദ ആർട്ടറീസ് ഉണ്ട്. ഇനി ടിഷ്യൂസിനകത്തു നിന്നൊക്കെ ഇംപ്യുവർ ബ്ലഡിനെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തുണ്ട്, വെൻട്രൽ സൈനസുകളുണ്ട്. ഈ ഇംപ്യുവർ ബ്ലഡിനെ കൊണ്ടുപോകുന്നത് ഗില്ലിലോട്ടായിരിക്കണം, ഗില്ലാണല്ലോ പ്യൂരിഫിക്കേഷൻ നടത്തുന്നത്. ലെങ്സ് നമ്മുടെ കേസിൽ ലെങ്സ്, ഇവരുടെ കേസിൽ ഗിൽസ്. അപ്പോൾ ഗില്ലിലോട്ട് എന്താണ് ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡ് അല്ലെങ്കിൽ ഇംപ്യുവർ ബ്ലഡിനെ കൊണ്ടുപോകുന്ന ചാനലാണ് അഫറൻറ്റ് ബ്രാങ്കിയൽ ചാനൽ. ഗില്ല് പ്യൂരിഫിക്കേഷൻ നടന്ന്, റെസ്പിറേഷനൊക്കെ നടന്ന് പ്യൂരിഫൈ ചെയ്തിട്ട് ഹാർട്ടിലോട്ട് ബ്ലഡിനെ കൊണ്ടുപോകുന്നതാണ് എഫറൻറ്റ് ബ്രാങ്കിയൽ ചേംബർ. ഇത്രയും ഭാഗമാണ് ഇവരുടെ സർക്കുലേറ്ററി സിസ്റ്റം. ഒന്നുകൂടെ പറയാം, ഹാർട്ടുണ്ട്, ഹാർട്ടിനെ പൊതിഞ്ഞിട്ടൊരു പെരികാർഡിയൽ സൈനസ് ഉണ്ട്, ഒരു ക്യാവിറ്റിയാണ് അല്ലെ, ഒരു സൈനസാണ്, ഒരു സൈനസ് ഉണ്ട്. പിന്നെന്തുണ്ട്, ആർട്ടറീസ് ഉണ്ട്. എല്ലാ നമ്മുടെ ഹീമോസീലിലോട്ട് അവരുടെ ബോഡി ക്യാവിറ്റിയിലോട്ട് ബ്ലഡ് എത്തി, ഹാർട്ടിൽ നിന്നും ബോഡി ക്യാവിറ്റിയിലോട്ട് ബ്ലഡ് ഒഴുക്കി വിടാനായിട്ട് അത് ചെറിയൊരു ട്യൂബാകണ്ട ആർട്ടറീസ് ഉണ്ട്. പിന്നെ ബോഡി ക്യാവിറ്റിയിൽ നിന്നും ഇംപ്യുവർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡീ ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡിനെ കളക്ട് ചെയ്ത് ലെങ്സിലോട്ട് കൊണ്ടുപോകുന്നത് അഫറൻറ്റ് ബ്രാങ്കിയൽ ചാനലാണ്. ഗിൽസ് റെസ്പിറേഷനൊക്കെ നടത്തി ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്തിട്ട് എല്ലാ സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അടുത്ത അല്ല ഹാർട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അടുത്ത ഒരു ചാനലുണ്ട്, എഫറൻറ്റ് ബ്രാങ്കിയൽ. അപ്പോൾ അഫറൻറ്റിൽ എന്താണ് ഇംപ്യുവർ ബ്ലഡായിരിക്കും, ഇവിടെ എന്ന് പറയുന്നത് പ്യുവർ ബ്ലഡായിരിക്കും, എഫറൻറ്റിൽ പ്യുവർ ബ്ലഡായിരിക്കും. ഓക്കെ, നമുക്കിനി ഇവരുടെ സർക്കുലേഷൻ നോക്കാം. ഓക്കെ, അപ്പോൾ നോക്കിയൊക്കെ എന്ത് പറഞ്ഞു, പെരികാർഡിയം ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ, പെരികാർഡിയൽ സൈനസ് ഉണ്ട്, ഹാർട്ടുണ്ട്, ലാക്വിനാസ് ഉണ്ട്, ബ്ലഡ് ഉണ്ട്. ഓക്കെ, ഇനി ഇവരുടെ നമ്മൾ പറഞ്ഞു ഹാർട്ടാണല്ലോ ഇവിടുത്തെ മേജർ ഓർഗൻ എന്ന് പറയുന്നത്. ഹാർട്ടിനൊരു ട്രയാങ്കുലർ സ്ട്രക്ചറാണ്. ഹാർട്ടാണ് ഇതിൻ്റെ സർക്കുലേറ്ററി സിസ്റ്റത്തിൻ്റെ മേജർ ഓർഗൻ. ഹാർട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പമ്പ് ചെയ്ത് വിടുക അല്ലെ, എല്ലായിടത്തോട്ടും പമ്പ് ചെയ്ത് ബ്ലഡിനെ ഒരേപോലെ എത്തിക്കുന്നു. ഓക്കെ, ഹാർട്ട് ഇരിക്കുന്ന ഒരു ക്യാവിറ്റി ഉണ്ട് അല്ലേ, പെരികാർഡിയൽ സൈനസ് അല്ലെങ്കിൽ പെരികാർഡിയൽ ക്യാവിറ്റി. ശരിക്കും പറഞ്ഞാൽ ടിഷ്യൂ, നമ്മുടെയൊക്കെ കേസിൽ നമ്മുടെ ഹാർട്ടിനെ പൊതിഞ്ഞൊരു കവറിങ്ങാണ് പെരികാർഡിയം. പക്ഷേ ഇവരുടെ കേസിൽ ഒരു ക്യാവിറ്റിക്കുള്ളിലാണ് ഹാർട്ട് കാണുന്നത്. ക്യാവിറ്റിയെ പറയുന്ന പേരെന്താ, പെരികാ പേരിന്ന് കിട്ടും, കാർഡിയം റിലേറ്റഡ് ടു ഹാർട്ട്, കാർഡിയത്തിന് വെളിയിലുള്ളതെന്ന് പറയുമ്പോൾ പെരികാർഡിയം. ഓക്കെ, പെരികാർഡിയൽ ക്യാവിറ്റി എന്ന് പറയും. ഓക്കെ, ഇനി ഈ പെരികാർഡിയത്തിൻ്റെ ഫ്ലോറ് നോക്കുവാണെങ്കിൽ ചെറിയ ചെറിയ ഓപ്പണിങ്സ് ഉണ്ട്, ആ ഓപ്പണിങ്ങിലൂടെയാണല്ലോ ബ്ലഡ് കടത്തിവിടുന്നതും കൊണ്ടുവരുന്നതും. ഓക്കെ, നോക്കിക്കേ, ഇതാ പെരികാർഡിയൽ ക്യാവിറ്റി നോക്കിയതാ, ഇവിടെ ഒരു ബ്ലഡ് വെസലിൻ്റെ ഓപ്പണിംഗ് ഉണ്ട്, അതാ ഇവിടെ ഒരു ബ്ലഡ് വെസലിൻ്റെ ഓപ്പണിംഗ് ഉണ്ട്, കിട്ടുന്നുണ്ടോ? ഇപ്പോൾ പെരികാർഡിയൽ ക്യാവിറ്റിയിൽ എന്തുണ്ട്, ബ്ലഡ് കയറാനും ഇറങ്ങാനും ഉള്ള ചെറിയ ചെറിയ ഓപ്പണിംഗ് ഉണ്ട്, കിട്ടുന്നുണ്ടോ? ഇനി ഹാർട്ടിലോട്ട് ബ്ലഡ് പോകണ്ടേ, പെരികാർഡിയൽ ക്യാവിറ്റിക്കകത്താണ് ഹാർട്ട് ഇരിക്കുന്നത്, നോക്കിക്കേ, കണ്ടോ ഈ പെരികാർഡിയൽ ക്യാവിറ്റിയിലോട്ടാണ് ആദ്യം ബ്ലഡ് വരുന്നത്. ഇത് പിന്നെ തിരിച്ച് ഹാർട്ടിലോട്ട് കയറണ്ടേ, ഹാർട്ടല്ലേ പമ്പിങ് ഓർഗൻ, ഹാർട്ടിലോട്ട് കയറാൻ വേണ്ടി ഹാർട്ടിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്, അതിനെയാണ് നമ്മൾ ഓസ്റ്റിയകൾ എന്ന് പറയുന്നത്, കിട്ടുന്നുണ്ടോ? അപ്പോൾ എന്തുണ്ട് ഇവിടെ ഹാർട്ടിൽ എന്തുണ്ട്, ചെറിയ ഓപ്പണിംഗ് ഉണ്ട്, അതിനെ നമ്മൾ ഓസ്റ്റിയ എന്ന് പറയും, കിട്ടുന്നുണ്ട്? ഇവരുടെ എന്താണ് ബോഡി ക്യാവിറ്റിയെ നമ്മൾ ഹീമോസീൽ എന്നാണ് പറയുന്നത്. ഹീമോസീലിലാണ് ബ്ലഡ് പമ്പ് ചെയ്ത് അങ്ങോട്ട് എത്തപ്പെടുന്നത്, ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡിനെ കളക്ട് ചെയ്യുന്നതും ഹീമോസീലിലോട്ടാണ്. ഓക്കെ, ഇവർക്ക് പ്രത്യേകിച്ച് ചാനലൊന്നുമില്ല. ഓക്കെ, ഇനി നമ്മൾ മെക്കാനിസം നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ എങ്ങനെയായിരുന്നു മെക്കാനിസം, എങ്ങനെയായിരുന്നു ബോഡിയിൽ നിന്ന്
ഇംപ്യൂർ, അതായത് ബോഡി ക്യാവിറ്റിയാണ് ഹീമോസീൽ എന്ന് പറയുന്ന ബോഡി ക്യാവിറ്റി. ഹീമോസീലിൽ നിന്നും ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡിനെ കണ്ടോ ചെറിയ സൈനസുകൾ, ചെറിയ ട്യൂബുകൾ വഴി കളക്ട് ചെയ്തിട്ട് അഫറൻറ്റ് ബ്രാങ്കിയൽ ചാനലിലോട്ട് എത്തപ്പെടുന്നു. അഫറൻറ്റ് ബ്രാങ്കിയൽ ചാനൽ എന്തുള്ള ചാനലാണ്, ചെറിയ ട്യൂബാണ്. അതെന്ത് ചെയ്യുന്നു, ഗില്ലിലോട്ട് ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡിനെ കൊണ്ടുപോകുന്നു. ഗില്ല് പ്യൂരിഫിക്കേഷൻ നടത്തി പ്യുവറായിട്ടുള്ള ബ്ലഡിനെ എഫറൻറ്റ് ബ്രാങ്കിയൽ ചാനലിലൂടെ ആർക്ക് കൊടുത്തു വിടുന്നു, പെരികാർഡിയൽ സൈനസിലോട്ട് കൊടുത്തു വിടുന്നു. പെരികാർഡിയൽ സൈനസിൽ നിന്നും ഹാർട്ടിലോട്ട് ബ്ലഡ് കയറുന്നത് ഓസ്റ്റിയ വഴി ഹാർട്ടിലോട്ട് ബ്ലഡ് ചെയ്യുന്നു. ഹാർട്ട് പമ്പ് ചെയ്ത് നല്ല ഫോഴ്സിൽ എന്ത് ചെയ്യുന്നു, ആർട്ടറീസ് വഴി എല്ലാ ബോഡി ക്യാവിറ്റിയിലോട്ട്, അതായത് എല്ലാ ബോഡിയിലുള്ള എല്ലാ ടിഷ്യൂസിലോട്ടും ബ്ലഡ് കൊടുക്കുന്നു, കിട്ടുന്നുണ്ട്. ഇതാണ് ഇവരുടെ സർക്കുലേഷൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്. ഇതിൻ്റെ സ്കീമാറ്റിക് ഒരു റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. ഹാർട്ടിൽ നിന്ന് ആർട്ടീരിയോൾസ് വഴി ബ്ലഡ് സൈനസസ്, അതായത് നമ്മുടെ ഹീമോസീൽസ്, ബ്ലഡ് സൈനസ് എന്ന് പറയുമ്പോൾ ബ്ലഡിൻ്റെ ചെറിയ ചെറിയ ട്യൂബ്സ് വഴി എന്ത് ചെയ്യുന്നു, ലാക്യുനി അല്ലെങ്കിൽ നമ്മുടെ ഹീമോസീൽ, നമ്മുടെ എല്ലാ പ്രോണിൻ്റെ ഹീമോസീലിലോട്ട് എത്തപ്പെടുന്നു. ഹീമോസീലിൽ വെച്ചിട്ട് അവരുടെ എന്താണ് ബോഡി ബ്ലഡ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ആ ബ്ലഡ് ഇംപ്യൂർഡ് ആകും അല്ലേ. ഇംപ്യൂർഡ് ആയിട്ടുള്ള ബ്ലഡിനെ വെൻട്രൽ സൈനസ് എന്ന് പറയുന്ന ചെറിയ ട്യൂബുകളാണ്, നമ്മുടെ വെയിൻസ് പോലെ. അപ്പോൾ ചെറിയ വെൻട്രൽ സൈനസുകൾ അല്ലെങ്കിൽ ചെറിയ എന്താണ് ട്യൂബുകൾ ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡിനെ കളക്ട് ചെയ്തിട്ട് അഫറൻറ്റ് ബ്രാങ്കിയൽ ചാനലിൽ കൊണ്ടുപോകുന്നു. അഫറൻറ്റ് ബ്രാങ്കിയൽ ചാനലിൽ നിന്ന് ഗില്ലിലോട്ട് എത്തുന്നു. ഗില്ലിൽ നിന്നും എഫറൻറ്റ് ബ്രാങ്കിയൽ ചാനൽസ് വഴി എങ്ങോട്ട് എടുക്കുന്നു, ഗില്ലിലെത്തുന്നു. ഗില്ലിലെത്തിക്കഴിഞ്ഞാൽ പ്യൂരിഫിക്കേഷൻ നടത്തുന്നു. പ്യൂരിഫിക്കേഷൻ നടന്നു കഴിയുമ്പോൾ ഗില്ലിനകത്തു നിന്നും എഫറൻറ്റ് ബ്രാങ്കിയൽ ചാനൽസ് അല്ലെങ്കിൽ ചാനൽ എന്നൊക്കെ പറയുന്ന ട്യൂബുകളാണ്, ചെറിയ ബ്ലഡ് വെസൽസുകളാണ്. അതെന്ത് ചെയ്യുന്നു, പ്യുവറായിട്ടുള്ള ബ്ലഡിനെ കളക്ട് ചെയ്തിട്ട് പെരികാർഡിയൽ സൈനസിലെത്തുന്നു. പെരികാർഡിയൽ സൈനസ് നിന്ന് ഓസ്റ്റിയ വഴി ഹാർട്ടിലോട്ട് എത്തുന്നു. ഹാർട്ട് പിന്നെ എന്തെടുക്കുന്നു, ഇത് വീണ്ടും തിരിച്ചു വരും. ഹാർട്ട് ആർട്ടറീസ് വഴി എല്ലാ ഹീമോസീലിലോട്ട് ബ്ലഡിനെ, പ്യുവർ ബ്ലഡിനെ എത്തിക്കുന്നു. ഇതാണ് ഇവരുടെ സർക്കുലേറ്ററി മെക്കാനിസം. നമ്മളിനി എക്സ്ക്രീറ്ററി മെക്കാനിസത്തിലോട്ട് നോക്കാൻ പോവാണ്. ഇതാണ് എക്സ്ക്രീറ്ററി ഓർഗൻ. ഇവരുടെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് പറയുന്നത് ഗ്രീൻ ഗ്ലാൻസ് അല്ലെങ്കിൽ ആൻറ്റിനൽ ഗ്ലാൻസ് അല്ലെങ്കിൽ കോക്സൽ ഗ്ലാൻഡ് എന്ന് പറയും. പേര് എന്ന് അറിയാമല്ലോ, ഇത് എവിടെയായിരിക്കും കാണുന്നത്, ആൻറ്റിനയിലായിരിക്കും അല്ലേ. ആൻറ്റിനയുടെ കോക്സ ഭാഗത്ത് കാണുന്നത് കൊണ്ടാണ്, പ്രോട്ടോപോഡൈറ്റിൻ്റെ ബേസ് കോക്സയുണ്ടല്ലോ, ആ കോക്സയിൽ കാണുന്നതുകൊണ്ട് ഇതിനെ കോക്സൽ ഗ്ലാൻഡ് എന്ന് പറയും. റീനൽ ഫംഗ്ഷൻ ചെയ്യുന്നതുകൊണ്ട് റീനൽ ഗ്ലാൻഡ് എന്ന് പറയും. എക്സ്ക്രീറ്ററി ഇതായതുകൊണ്ട് ഗ്രീൻ ഗ്ലാൻസ് എന്ന് പറയും. പിന്നെന്താണ്, ആൻറ്റിനയിൽ കാണുന്നത് കൊണ്ട് ആൻറ്റിനൽ ഗ്ലാൻസ് എന്ന് പറയും. ഓക്കെ, ഇതിൽ ഇവരുടെ സ്ട്രക്ചർ നമുക്കൊന്ന് നോക്കി പോകാം. ഇവരുടെ ഗ്രീൻ ഗ്ലാൻഡിൻ്റെ സ്ട്രക്ചർ അത് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു എൻഡ് സാക്ക് ഉണ്ട്, ഒരു എൻഡ് സാക്ക് ഉണ്ട്. പിന്നെ എൻഡ് സാക്ക് എന്ന് പറയുന്ന ആളാണ് ശരിക്കും പറഞ്ഞാൽ ഫിൽറ്ററൊക്കെ ചെയ്തെടുക്കാൻ സഹായിക്കുന്നത്. ഈ എൻഡ് സാക്ക് ലാബ്രിന്തും കൂടെയാണ്. എൻഡ് സാക്ക് ഉണ്ട്, പിന്നെ ഒരു ലാബ്രിന്ത് ഉണ്ട്, കോയിൽഡ് ആയിട്ടുള്ളൊരു കനാലുണ്ട്, ഒരു ബ്ലാഡർ ഉണ്ട്, എക്സ്ക്രീറ്ററി പോറുണ്ട്. അപ്പോൾ ഈ എൻഡ് സാക്കും ലാബ്രിന്തുമാണ് ബ്ലഡിനകത്തു നിന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ഹീമോസീൽ ഹീമോ ഫ്ലൂയിഡ് ഉണ്ടല്ലോ അവരുടെ, ഹീമോ ഫ്ലൂയിഡിനകത്തുള്ള അവരുടെ ബോഡി ഫ്ലൂയിഡിനകത്തു നിന്നുള്ള എക്സ്ക്രീറ്ററി മെറ്റീരിയലിനെ എല്ലാം ഫിൽറ്റർ ചെയ്തെടുക്കുന്ന ആൾക്കാരാണ് ലാബ്രിന്തും എൻഡ് സാക്കും. ഇതിലെ ലാബ്രിന്ത് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ, ഇതിലെ ലാബ്രിന്തിൽ ചെറിയ ചെറിയ ഓപ്പണിങ്സ് ഒക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്പോഞ്ച് പോലെ ആക്ട് ചെയ്യും. ഈ വെസൽസിൻ്റെയൊക്കെ ചെറിയ കൂട്ടം സ്പോഞ്ച് പോലെ ആക്ട് ചെയ്യുന്നതാണ് ഈ ലാബ്രിന്ത്. അപ്പോൾ ഇവിടെ ലാബ്രിന്താണ് ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യുന്നത്, മെയിനായിട്ട് ഈ സ്പോഞ്ച് പോലെയല്ലേ ഇവരുടെ ഇവരുടെ ഇരിക്കുന്നത്. അപ്പോൾ സ്പോഞ്ചിൻ്റെ ഇതെന്താ, ഫിൽറ്റർ ചെയ്യാനായിട്ട് അല്ലേ. അപ്പോൾ ഇവരെന്ത് ചെയ്യും, മെയിൻ ഫിൽറ്റർ ആയിട്ടുള്ള ഒരു പാർട്ടെന്ന് പറയുന്നത് ഈ ലാബ്രിന്താണ്. ഓക്കെ ആവുന്നുണ്ടോ? ഈ ബോഡി ഫ്ലൂയിഡിനകത്തു നിന്നും വേസ്റ്റിനെയൊക്കെ ഫിൽറ്റർ ചെയ്ത് എടുക്കും, ഇവരെടുക്കും. ഓക്കെ, എടുത്തതിന് ശേഷം എക്സ്ക്രീറ്ററി ചാനൽ വഴി ബ്ലാഡറിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്തതിന് ശേഷം എക്സ്ക്രീറ്ററി പോർ വഴി അതിനെ എക്സ്ക്രീറ്റ് ചെയ്ത് കളയും. ഇത്രയേ ഉള്ളൂ ഈ ഗ്രീൻ എക്സ്ക്രീറ്ററി ഓർഗനെക്കുറിച്ച് പഠിക്കാൻ. സ്ട്രക്ചർ ഒന്ന് നോക്കിയാൽ മതി, എൻസാക്ക്, ലാബ്രിന്ത്, എക്സ്ക്രീറ്ററി കാനാൽ, ബ്ലാഡർ, എക്സ്ക്രീറ്ററി പോർ. ഓക്കെ, ഇതാണ് ഇവരുടെ എക്സ്ക്രീറ്ററി ഓർഗൻ. ഓർഗൻ്റെ പേര് ഓർക്കുക, ഈ സ്ട്രക്ചർ ഓർക്കുക. ഓക്കെ, ഇതിൽ എക്സ്ക്രീഷൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ബോഡി ഫ്ലൂയിഡ്സിനകത്തുള്ള എക്സ്ക്രീറ്ററി മെറ്റീരിയൽസിനെ എല്ലാം ഫിൽറ്റർ ചെയ്ത്, നമ്മുടെ കിഡ്നി ചെയ്യുന്ന പോലെ ഫിൽറ്റർ ചെയ്തെടുക്കുന്നു. ഫിൽറ്റർ ചെയ്യാൻ സഹായിക്കുന്നത് അത് ഇത്രയും ഭാഗമാണ്. ഫിൽറ്റർ ചെയ്തെടുക്കുന്ന മെറ്റീരിയൽസിനെയൊക്കെ പാസ് ചെയ്തിട്ട് ബ്ലാഡറിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്തിട്ട് വെളിയിലോട്ട് കഴിയുന്ന പോറാണ് എക്സ്ക്രീറ്ററി പോർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ കിഡ്നിയുടെ അതേ മെക്കാനിസം, പക്ഷേ നമ്മുടെയൊക്കെ കിഡ്നി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എക്സ്ക്രീറ്ററി ഓർഗനാണ്. ഇവർക്കൊരു ചെറിയ സ്പോഞ്ചി ആയിട്ടുള്ള സ്ട്രക്ചറാണ് ലാബ്രിന്ത് എന്ന് പറയുന്നത്. ഇത് എല്ലാം കൂടി ചേരുമ്പോഴാണ് ഇവരുടെ കിഡ്നി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവരുടെ ഗ്രീൻ ഗ്ലാൻസ് എന്ന് പറയുന്നത്.